അപ്പോൾ നമ്മുടെ തക്കാളി ഓംലേറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. വാവ്, സൂപ്പർ! ഇത്ര ടേസ്റ്റിൽ ഞാൻ ഇതുവരെ ഓംലേറ്റ് കഴിച്ചിട്ടില്ല. ഹായ്, വെൽക്കം ടു വി മീഡിയ ടെക്. ഇന്ന് ഞാൻ പറഞ്ഞിരിക്കുന്നത് ഒരു തക്കാളിയും ഒരു മുട്ടയുമായിട്ടാണ്. ഇന്ന് ഞാനൊരു വെറൈറ്റി തക്കാളി ഓംലേറ്റ് ഉണ്ടാക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇത് ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയതൊന്നുമില്ല. ഒരു ഇംഗ്ലീഷ് ചാനലിൽ കണ്ടിട്ട് അതുപോലെ ചെയ്ത് നോക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. ഇത് നമുക്ക് ഉണ്ടാക്കാൻ മുട്ട, തക്കാളി, ഉള്ളി, പിന്നെ മുളക് മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് ഈർക്കിലും. ഓക്കെ, ഇതിൻ്റെ മുകൾ ഭാഗം മാത്രം നമ്മൾ മുറിച്ചെടുക്കും. ഒരു കാര്യം പറയാൻ പറ്റുമോ, ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം കേട്ടോ. അതിൻ്റെ അകത്ത് ഉപ്പിനടുത്ത് നമ്മുടെ സംഭവം റെഡി ആയിട്ടില്ല. ഇനി ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി ഓംലേറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. വാവ്, സൂപ്പർ! ഇത്ര ടേസ്റ്റിൽ ഞാൻ ഇതുവരെ ഓംലേറ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങളും ഇത് ഉണ്ടാക്കി നോക്കുക. പിന്നെ വേറൊരു കാര്യം, ഈ വീഡിയോയുടെ താഴെ ഒരു ചുവന്ന കളറിൽ സബ്സ്ക്രൈബ് എന്ന് കാണും. അത് പ്രസ് ചെയ്യുക. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു മണി കാണും. ഈ മണി നിങ്ങൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ
അടുത്ത വീഡിയോ ചാനൽ വരുമ്പോൾ നിങ്ങളുടെ ഫോണിലും ഒരു മണി അടിക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയി വീണ്ടും കാണാം. ബൈ.